ഹായ് എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജോബിനാണ്. മെക്കാവ് പാരറ്റുകൾക്ക് വേണ്ടി ഫൈബറിൻ്റെ ഡ്രമ്മിൽ എങ്ങനെയാണ് ബ്രീഡിംഗ് ബോക്സുകൾ ഉണ്ടാക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഫൈബർ ഡ്രമ്മിൽ തടി കൊണ്ട് ഇന്നർ ലെയറുകൾ ഉണ്ടാക്കിയാണ് നമ്മൾ ബ്രീഡിംഗ് ബോക്സുകൾ ഇപ്പോഴുണ്ടാക്കുന്നത്. അപ്പോൾ അതിൽ എനിക്ക് നല്ല റിസൾട്ടും വരുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ തന്നെ ഞാൻ ബ്രീഡിംഗ് ബോക്സ് ഉണ്ടാക്കി പുറത്ത് ആൾക്കാർക്ക് കൊടുക്കുന്നുണ്ട്. കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും. താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ബ്രീഡിംഗ് ബോക്സ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ബ്രീഡിംഗ് ബോക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് 200 ലിറ്ററിൻ്റെ ഒരു ഫൈബർ ഡ്രമ്മാണ്. ഈ ഫൈബർ ഡ്രമ്മിൻ്റെ ഒരു വശത്ത് അടപ്പ് വരുന്നത് ഫൈബറിൻ്റെ ഉള്ളിലോട്ട് ത്രെഡ് ചെയ്യുന്ന ടൈപ്പുള്ള ഡ്രമ്മാണ് ഞാൻ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഒരു കാരണം, ഈ ഒരു അടപ്പ് നമ്മൾ ഊരി മാറ്റി കഴിഞ്ഞാൽ അവിടെ നമുക്ക് ക്യാമറ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. ക്യാമറ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ മെക്കാവ് മുട്ടയിടുന്നതും അതേപോലെ അത് അടയിരിക്കുന്നതും കുഞ്ഞാവുന്ന സമയത്ത് പ്രോപ്പറായിട്ട് അത് കുഞ്ഞുങ്ങൾക്ക് ഫീഡ് ചെയ്യുന്നുണ്ടോ, അത് ഹാൻഡ് ഫീഡിങ്ങിന് എടുക്കുന്നതിൻ്റെ സൈസായിട്ടുണ്ടോ, ഇതൊക്കെ നമുക്ക് വാച്ച് ചെയ്യാൻ പറ്റും. ഒരു പക്ഷേ നമുക്ക് ക്യാമറ വയ്ക്കണ്ടെങ്കിൽ ആ ഒരു പീസിൽ തിരിച്ച് ആ അടപ്പ് നമുക്ക് അടച്ചു വയ്ക്കുകയാണെങ്കിൽ അത് ഉള്ളിലോട്ട് ത്രെഡായിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ മെക്കാവിനത് കടിച്ച് പൊട്ടിക്കാനോ ഊരി എടുക്കാനൊന്നും പറ്റില്ല. നല്ല ക്വാളിറ്റി ഉള്ളതും കട്ടിയുള്ള അടപ്പുകളാണ്. അപ്പോൾ അതൊരിക്കലും മെക്കാവിന് കടിച്ചെടുക്കാൻ കിട്ടില്ല, ഉള്ളിലോട്ട് ത്രെഡായിട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ. അതുകൊണ്ടാണ് ഈ ടൈപ്പ് ഡ്രം ഞാൻ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഫ്രെയിമും ഡോറും ഒക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 1:1 നൂലിൻ്റെ GI പട്ടയാണ് എടുത്തിട്ടുള്ളത്. ആദ്യം നമുക്കിതിനെ ഒന്ന് നിവർത്തിയെടുത്തിട്ട് ഇതിൻ്റെ അളവനുസരിച്ച് ഒന്ന് കട്ട് ചെയ്യാം. മെയിൻ ഡോറിന് വേണ്ടിയിട്ട് 11 ഇഞ്ച് നീളവും 10 ഇഞ്ച് പൊക്കത്തിലുമാണ് നമ്മൾ ഫ്രെയിം സെറ്റ് ചെയ്യുന്നത്. ഈ ഒരു അളവ് എല്ലാ മെക്കാവുകൾക്കും വളരെ കറക്റ്റായിരിക്കും. അധിക വലിപ്പം കൂടി കഴിഞ്ഞാൽ മെയിൻ ഡോർ വഴി ഉള്ളിലോട്ട് വെളിച്ചം അധികമായിട്ട് പോകും. വലിപ്പം കുറഞ്ഞു പോയാൽ ബേർഡ്സ് കയറാനും ഇറങ്ങാനും ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ അളവ് വളരെ കറക്റ്റായിരിക്കും. മെയിൻ ഡോറിൽ കൊടുക്കുന്ന ഫ്രെയിമിൻ്റെ വശങ്ങൾ ബെൻഡ് ചെയ്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ആ ഒരു വശത്ത് നമ്മൾ കൊടുക്കുന്ന പട്ടകൾ നമുക്കൊന്ന് ചെറിയ രീതിയിലൊന്ന് ബെൻഡ് ചെയ്യണം. ബെൻഡ് ചെയ്താൽ മാത്രമേ ഫ്രെയിമിൽ കറക്റ്റ് അളവിൽ അതൊന്ന് ഫിറ്റായിട്ടിരിക്കുകയുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പട്ടകളെ ഇങ്ങനെ ഒന്ന് വളയ്ക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ ചെറിയൊരു മൺവെട്ടിയുടെ പുറകിൽ വെച്ചിട്ട് കുറച്ചൊന്ന് തട്ടുമ്പോഴത്തേക്ക് അതിങ്ങനെ ഈ ഒരു ഷേപ്പിൽ വളഞ്ഞു കിട്ടും. ഇതിനെ നമുക്കൊന്ന് മൊത്തത്തിൽ ഒന്ന് സെറ്റാക്കി ഒന്ന് സൈഡെല്ലാം ഒന്ന് ലെവലാക്കിയതിന് ശേഷം മാത്രമാണ് നമ്മൾ ഫ്രെയിം സെറ്റ് ചെയ്യുന്നത്. ഇനി നമുക്ക് എങ്ങനെയാണ് ഫ്രെയിം സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിനു വേണ്ടി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള 11 ഇഞ്ച് നീളമുള്ള സ്ട്രെയിറ്റ് ആയിട്ടുള്ള പട്ടയും 10 ഇഞ്ച് നീളമുള്ള ബെൻഡ് ചെയ്തിട്ടുള്ള പട്ടയും നമുക്കൊന്ന് വെൽഡ് ചെയ്തെടുക്കാം. അങ്ങനെ 2 പീസ് വെൽഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഡ്രമ്മിൻ്റെ മെയിൻ ഡോറിൻ്റെ ഫ്രെയിമായി കഴിയും. അപ്പോൾ ആദ്യം നമുക്കിതൊന്ന് കറക്റ്റായിട്ടൊന്ന് വെൽഡ് ചെയ്ത് ആ വെൽഡ് ചെയ്ത പോർഷനൊക്കെ ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് കളഞ്ഞതിനൊന്ന് ഷേപ്പാക്കി വയ്ക്കാം. ഷേപ്പാക്കിയതിന് ശേഷം അടുത്ത നമ്മളെ ഇൻസ്പെക്ഷൻ ഡോറിൻ്റെ ഫ്രെയിമിലോട്ട് നമുക്ക് പോവാം. മെയിൻ ഡോറിൻ്റെ ഫ്രെയിമിലുള്ളതുപോലെ അളവാണ് ഈ ഡോറിൻ്റെ ഫ്രെയിമിലുള്ളതും. നീളം 11 ഇഞ്ചാണ്, പൊക്കം 10 ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഡോറിൽ കൊടുത്തിട്ടുള്ളത് 8.5 ഇഞ്ച് പൊക്കവും 9.5 ഇഞ്ച് വീതിയാണ് ഇതിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു അളവ് വളരെ കറക്റ്റായിരിക്കും. അപ്പം നമ്മളുടെ ഫ്രെയിമിൻ്റെ വർക്കുകളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഫ്രെയിമിൻ്റെ വെൽഡിങ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഫ്രെയിമിനെ നമുക്കൊന്ന് ഇതിൻ്റെ കരിയെല്ലാം ഒന്ന് ഉരച്ച് കളയാം. കരിയെല്ലാം ഉരച്ച് കളഞ്ഞതിന് ശേഷം എല്ലാ ഫ്രെയിമുകളും നല്ല രീതിയിൽ ഗ്രൈൻഡ് ചെയ്യാം. ഇതിൻ്റെ ഷാർപ്പായിട്ടുള്ള പീസുകളെല്ലാം ഗ്രൈൻഡ് ചെയ്ത് വൃത്തിയായിട്ട് കളയണം, അല്ലെങ്കിൽ മെക്കാവിൻ്റെ കാലെല്ലാം കൊള്ളും. മെക്കാവുകളെല്ലാം എപ്പോഴും മൂവ്മെൻറ്റ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാ പോർഷനിലും അത് പിടിക്കുകയും കടിക്കുകയും ചവിട്ടുകയൊക്കെ ചെയ്യും. അപ്പോൾ ആ പിടിക്കുന്ന പോർഷനിലൊക്കെ അതിന് ഷാർപ്പായിട്ട് പീസ് ഉണ്ടെങ്കിൽ അതിൻ്റെ കാലിലൊക്കെ കൊള്ളും. അത് വരാതിരിക്കാൻ വേണ്ടി ഇതിനെ നല്ല രീതിയിൽ നമുക്ക് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. ഗ്രൈൻഡ് ചെയ്തെടുത്തതിന് ശേഷം 6.5 mm ബിറ്റിട്ട് എല്ലാത്തിലും ഹോൾ ചെയ്യണം. ഹോൾ ചെയ്താൽ മാത്രമേ ഇതിനെ നമുക്ക് ഡ്രമ്മിലോട്ട് കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്ത് വയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ 6 mm നെൽറ്റ് ബോൾട്ടാണ് നമ്മൾ യൂസ് ചെയ്യണത്. അപ്പോൾ ആ 6 mm നെൽറ്റ് ബോൾട്ട് ഈസി ആയിട്ട് കയറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ 6.5 mm ബിറ്റിട്ട് ഹോൾ ചെയ്യുന്നത്. ഇനി ഇതിനെ നമുക്ക് നല്ല രീതിയിൽ പ്രൈമർ ചെയ്ത് പെയിൻറ്റ് ചെയ്യാം. പ്രൈമർ ചെയ്ത് തന്നെ പെയിൻറ്റ് ചെയ്യണം. കാര്യം ഈ ബ്രീഡിംഗ് ബോക്സ്
നല്ല ലൈഫ് ചെയ്യുന്ന ബോക്സാണ്. അപ്പം ഈ പട്ട തുരുമ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രൈമർ ചെയ്യണത്. ഇതിനകത്ത് സിങ്ക്രോമേറ്റാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. നല്ല ലെവലിൽ പ്രൈമർ ചെയ്ത് ഏത് ടൈപ്പ് പെയിൻറ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പെയിൻറ് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ ചെയ്തിട്ടുള്ളത് നീല കളറാണ്. അതായത് ഡ്രമ്മിന് നീല കളർ ആയതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിൽ മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നീല കളർ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഇതിൽ യൂസ് ചെയ്യാം. ബ്രീഡിംഗ് ബോക്സിൻ്റെ ഇന്നർ ലെയർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 3 അളവുകളിലുള്ള തടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൻ്റെ കനം 1.25 ഇഞ്ച് കനമാണ്. 3 ടൈപ്പ് തടിയിൽ ഒരെണ്ണം 3 ഇഞ്ചും അടുത്തൊരെണ്ണം 4 ഇഞ്ചും അതിൻ്റെ അടുത്തൊരെണ്ണം 5 ഇഞ്ചുമാണ്. ഈ 5 ഇഞ്ച് ഈ 3 ടൈപ്പിലുള്ള തടി എന്തിനാണ് എടുത്തിട്ടുള്ളതെന്ന് ഇതിൻ്റെ പണി ചെയ്യുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരാം. ആ സമയത്ത് പറഞ്ഞാലേ അത് കറക്റ്റായിട്ട് മനസ്സിലാവുകയുള്ളൂ. 3 അളവിലും 3 തടിക്കും ഒരേ കനമാണ്, 1.25 ഇഞ്ച് കനമാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഇന്നർ ലെയറിൽ കൊടുത്തിട്ടുള്ള തടികൾ നല്ല കട്ടിയുള്ളതും ഉറപ്പുള്ളതുമായിട്ടുള്ള തടികൾ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ബ്രീഡിംഗ് ബോക്സിൻ്റെ വാതിലിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ടൈപ്പിൽ ഒരു ഫ്രെയിം ചെയ്തിട്ടുള്ളത്. ഇതിനുവേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് 1 നൂല് പട്ടയാണ് എടുത്തിട്ടുള്ളത്. കട്ടിയുള്ള GI പട്ടയാണ്. ഇതിൽ പ്രൈമർ ചെയ്ത് പെയിന്റ് അടിച്ചിട്ടുണ്ട്. അത് ഡ്രമ്മിൻ്റെ കളർ നീല ആയതുകൊണ്ട് തന്നെ ഒരു നീല കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ നീല കളർ പെയിന്റ് അടിച്ചിട്ടുള്ളത്. ഇതിന് ഒരു കാർവായിട്ടൊരു പോർഷൻ ഞാൻ ചെയ്തിട്ടുണ്ട് 2 സൈഡിലും. ഈ കാർവായിട്ട് ചെയ്തിട്ടുള്ളത് ഡ്രമ്മിൽ കറക്റ്റായിട്ട് ഫിറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ബോൾട്ട് ചെയ്യുമ്പോൾ ഫൈബർ പീസ് പുറത്തോട്ട് ഇറച്ചി നിൽക്കാതെ കറക്റ്റ് ഫിറ്റായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കാർവായിട്ടുള്ളൊരു പോർഷൻ ഞാൻ ചെയ്തിട്ടുള്ളത്. ഇതിന് നീളം കൊടുത്തിട്ടുള്ളത് 11 ഇഞ്ചാണ് നീളം ഞാൻ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഹൈറ്റ് വന്നിട്ട് 10 ഇഞ്ച് ഹൈറ്റാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ബാക്കിയെല്ലാം ഇതിൽ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 6 mm ബിറ്റിട്ടുള്ള ഹോളാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. മെയിൻ ഡോറിൽ കൊടുത്തിട്ടുള്ളത് പോലെ ബേർഡ്സിനെയും കുഞ്ഞിനെയൊക്കെ നമുക്ക് നോക്കാൻ വേണ്ടിയുള്ള ഇൻസ്പെക്ഷൻ ഡോറിലും അതിൻ്റെ എൻട്രൻസിലും ഇതേപോലെ ഈ ഒരു ഫ്രെയിം ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത് 1 നൂല് പട്ടയാണ്. പൊക്കം വന്നിട്ട് 10 ഇഞ്ച് പൊക്കമാണ് കൊടുത്തിട്ടുള്ളത്. നീളം 11 ഇഞ്ച് നീളമാണ്. ഇതിൻ്റെ ഡോറിൻ്റെ നീളം 9.5 ഇഞ്ചും പൊക്കം വന്നിട്ട് 8.5 ഇഞ്ചുമാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന് 3.5 ഇഞ്ചിൻ്റെ ഇഞ്ചസാണ് 2 ഇഞ്ചസുകളാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഫ്രെയിമുകൾ സെറ്റ് ചെയ്യുമ്പോൾ മാക്സിമം വെളിച്ചം കയറാത്ത രീതിയിൽ ഫുൾ പാക്ക് ചെയ്തിട്ട് വേണം ഫ്രെയിമുകൾ സെറ്റ് ചെയ്യാൻ. ഫ്രെയിമുകൾ സെറ്റ് ചെയ്യുന്ന പോർഷനിൽ ഈ പോർഷനിലും ഡോർ അടയുന്ന പോർഷനിലൊക്കെ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ഈ പോർഷനിൽ കൂടെ വെളിച്ചം പോകും. വെളിച്ചം പോയി കഴിഞ്ഞാൽ ബേർഡ്സിന് ഒരു കംഫർട്ട് ഫീൽ ചെയ്യില്ല. ബേർഡ്സുകൾ എപ്പോഴും മുട്ടയിടുന്നത് മാക്സിമം ബ്രീഡിംഗ് ബോക്സിൻ്റെ ഇരുട്ടുള്ള പോർഷനിലാണ്. ഇരുട്ടുള്ള പോർഷനിൽ ബേർഡുകൾ കൂടുതൽ മുട്ടയിടുകയുള്ളൂ. അതങ്ങനെ ചെയ്യുന്നതിൻ്റെ ഒരു കാരണം വെളിച്ചമുള്ള പോർഷൻ ആണെങ്കിൽ കുഞ്ഞുങ്ങളാകുന്ന സമയത്ത് കുഞ്ഞുങ്ങൾക്ക് മൂവ്മെൻറ്റ്സ് കൂടുതലുണ്ടാകും. ഈ മൂവ്മെൻറ്റ്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ബേർഡ്സുകൾ എപ്പോഴും ബ്രീഡാവുന്ന സമയത്ത് ബ്രീഡിംഗ് ബോക്സിൻ്റെ ഇരുട്ടുള്ള പോർഷനിലോട്ട് പോയിട്ട് എഗ് ചെയ്യുന്നത്. അപ്പോൾ കഴിയുന്നതും ബോക്സ് സെറ്റ് ചെയ്യണതും ബോക്സ് ഉണ്ടാക്കുമ്പോഴും മറ്റ് പോർഷനിൽ കൂടെ വെളിച്ചം ഉള്ളിലോട്ട് കടക്കാത്ത രീതിയിൽ സെറ്റ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. കട്ട് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഈ സംഭവം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു പോർഷനിൽ കുറച്ച് പ്രൊജക്റ്റ് ചെയ്ത് വെളിയിലോട്ടിരിക്കും. ആ പീസിൽ അത് കടിക്കാൻ തുടങ്ങും. ഫ്രെയിമിൻ്റെ വർക്ക് ഫുള്ള് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മൾ ഡ്രം കട്ട് ചെയ്യുന്നത്. അതായത് ഇതിൻ്റെ ഫുള്ള് വർക്ക് ഹോളടിച്ച് പ്രൈമർ ചെയ്ത് പെയിൻറ് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ഡ്രം കട്ട് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഡ്രം കട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഫ്രെയിം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു പീസ് പുറത്തോട്ട് നിൽക്കാം അല്ലെങ്കിൽ അകത്തോട്ട് നിൽക്കാം. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ കറക്റ്റായിട്ട് ബോൾട്ട് ചെയ്യാൻ നമുക്ക് പറ്റില്ല. ബോൾട്ട് ചെയ്താലും പുറത്തോട്ട് നിൽക്കുന്ന ഭാഗത്തിൽ ഇതെപ്പോഴും കടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഫ്രെയിം ചെയ്ത് തീർത്തതിന് ശേഷം കംപ്ലീറ്റ് ആയതിനു ശേഷം കറക്റ്റ് ചെയ്ത് ഫിറ്റ് ചെയ്ത് വെച്ചിട്ട് ഈ ഉൾവശം മാർക്ക് ചെയ്ത് ഈ അളവിൽ കട്ട് ചെയ്ത് മാറ്റും. എന്നിട്ട് ബോൾട്ട് ചെയ്യുമ്പോഴത്തേക്കും കറക്റ്റായിട്ട് ഫിറ്റായിട്ടിരിക്കുന്നത്.
ഡ്രമ്മിൽ പലക പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ 2.5 ഇഞ്ചിന്റെ 6 mm നെൽറ്റും ബോൾട്ടുമാണ് എടുത്തിട്ടുള്ളത്. 2 ഇഞ്ച് അല്ല, 2.5 ഇഞ്ചാണ്. 2 ഇഞ്ച് ആയി കഴിഞ്ഞാൽ തീരെ ഹൈറ്റ് കുറഞ്ഞു പോകും. നീളം പുറത്തോട്ട് നമുക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഈ എക്സസ് വരുന്ന പീസ് കട്ട് ചെയ്തിട്ട് തറയ്ക്കാനുള്ളതാണ്. 2 ഇഞ്ച് ആകുമ്പോഴത്തേക്കും കറക്റ്റ് വന്ന് നിൽക്കുകയുള്ളൂ. ബോൾട്ട് ചെയ്ത് വയ്ക്കാനേ പറ്റുള്ളൂ, തറയ്ക്കാൻ പറ്റില്ല. തറച്ചില്ല എങ്കിൽ മെക്കാവ് പതിയെ പതിയെ ഇതിനെ കറക്കാൻ തുടങ്ങും. അപ്പം കറക്കിയിട്ട് ഇതിനെ ഈ ബോൾട്ടിന് വെളിയിൽ ചാടിച്ചു കഴിഞ്ഞാൽ ഓരോരോ പലകയായിട്ട് ഇളകിപ്പോകും. അങ്ങനെ ഇളകി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എക്സസ് വരുന്ന പീസ് കട്ട് ചെയ്തിട്ട് തറച്ചാണ് വയ്ക്കുന്നത്. തറച്ച് വെച്ച് കഴിഞ്ഞാൽ ഈ പലക ഇളക്കാൻ പറ്റില്ല. ഫ്രെയിമും ബാക്കി ഡോറൊക്കെ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയ ടൈപ്പ് 1.5 ഇഞ്ചിന്റെ ചെറിയ ടൈപ്പ് ബോൾട്ടാണ് അതിൽ ഉപയോഗിക്കുന്നത്. അതിലും ഇതേപോലെ തന്നെ കുറച്ച് പീസ് പുറത്തോട്ട് വരും. ആ പീസ് കട്ട് ചെയ്തിട്ട് അവിടെ തറച്ചാണ് വയ്ക്കുന്നത്. തറച്ചില്ലെങ്കിൽ സെയിം ഇതേപോലെ തന്നെ അത് പതിയെ പതിയെ കറക്കി ഇതിനെ വെളിയിൽ ചാടിക്കും. ഇതിന്റെ എല്ലാ ബോൾട്ടിന്റെയും 2 സൈഡിലും 2 വാഷർ വെച്ച് GI വാഷർ വെച്ച് കട്ടിയുള്ള വാഷർ വെച്ച് ഇടും. ഏതെങ്കിലും ഒരു പീസ് കുറച്ച് കുറവാണെങ്കിൽ പോലും ഈ പീസ് കൊണ്ട് കവറായി നിൽക്കും. അല്ലെങ്കിൽ ആ സൈഡിൽ ഇത് കടിക്കാൻ തുടങ്ങും. അത് കടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും ബോൾട്ടിൽ ഇങ്ങോട്ട് കറക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ 2 ടൈപ്പ് വാഷർ നമ്മൾ 2 സൈഡിലായിട്ട് കൊടുക്കുന്നത്. മാക്സിമം നല്ല കട്ടിയുള്ള വാഷറാണ് നമ്മൾ ഇതിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ളത്.